യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് ശമ്മാശൻ കരുതുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയാണ് പഠിച്ചതെന്ന് ഓർമ്മയുണ്ടോ? എന്തിനെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്? വിശുദ്ധ ബൈബിളിനെ കുറിച്ച്. എങ്കിൽ ശമ്മാശൻ ചില ചോദ്യങ്ങൾ ചോദിക്കട്ടെ, നിങ്ങളെല്ലാവരും പഠിച്ചോ എന്നറിയാൻ. വിശുദ്ധ ബൈബിളിൽ ആദ്യമായിട്ട് എഴുതിയ ഭാഷ ഏതാണ്? വിശുദ്ധ ബൈബിൾ ആദ്യമായിട്ട് എഴുതിയ ഭാഷകൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് പറഞ്ഞേ. ഹീബ്രു, അറമായ, ഗ്രീക്ക്. വെരി ഗുഡ്. ഈ മൂന്ന് ഭാഷകളിലാണ് ബൈബിൾ ആദ്യമായിട്ട് എഴുതിയത്. ബൈബിളിൽ നമ്മൾ മറ്റെന്തൊക്കെ പേരുകൾ പറയും? എന്തൊക്കെ പേരുകളാണ് പറയുന്നത്? വിശുദ്ധ ഗ്രന്ഥം, വിശുദ്ധ ലിഖിതം, വിശുദ്ധ വേദപുസ്തകം. ഓക്കെ, ഇതൊക്കെയാണ് ബൈബിളിന് നമ്മൾ പറയുന്ന മറ്റ് പേരുകൾ. ഇനി ബൈബിൾ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? എന്താണ് പുസ്തകം? എന്താണ് പുസ്തകം? ബൈബിളിനെ എത്രയായിട്ട് നമുക്ക് തിരിക്കാം? എത്രയായിട്ട് തിരിക്കാം? ആ, രണ്ടായിട്ട് ബൈബിളിനെ തിരിക്കാം. പഴയ നിയമമെന്നും പുതിയ നിയമമെന്നും രണ്ടായിട്ട് വിശുദ്ധ ബൈബിളിനെ തിരിക്കാം. വിശുദ്ധ ബൈബിളിൽ ആകെ എത്ര പുസ്തകങ്ങളുണ്ട്? എത്ര പുസ്തകങ്ങളുണ്ട്? ആ, പഴയ നിയമത്തിൽ 46, പുതിയ നിയമത്തിൽ എത്ര? ആ, 27 പുസ്തകങ്ങൾ. അങ്ങനെ മൊത്തം ബൈബിളിൽ 73 പുസ്തകങ്ങളാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ബൈബിളിനെ കുറിച്ചൊക്കെയാണ് പഠിച്ചത്. ഇന്ന് നമ്മൾ എന്താണ് പഠിക്കാൻ പോകുന്നത് അറിയാമോ? ആ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ വിശ്വാസത്തെക്കുറിച്ചാണ്. അപ്പോൾ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. എല്ലാവരും കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാനായിട്ട് ഒരുങ്ങി. ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന നല്ല ഈശോയെ ഞങ്ങളങ്ങെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഞങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ തിരുവചനത്തെക്കുറിച്ച് പഠിച്ചു. ബൈബിള് പഠിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്തു. ഈശോയെ, നിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളിന്ന് പുതിയൊരു ക്ലാസ്സിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈശോയെ, ഇന്ന് ഞങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഹൃദിസ്ഥമാക്കുവാനായിട്ട് ഞങ്ങളെ സഹായിക്കണമേ. നിൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളാലും ദാനങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങനെ ഞങ്ങൾ നിനക്കിഷ്ടമുള്ള നല്ല കുഞ്ഞുങ്ങളായിട്ട് തീരുവാൻ ഇടയാകട്ടെ. ഞങ്ങളുടെ മാതാപിതാക്കളെയും അധ്യാപകരെയും കൂട്ടുകാരെയും വൈദികരെയും സന്യസ്തരെയും ഒക്കെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, മാതാവേ, അമ്മ എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. പ്രിയ കൂട്ടുകാരെ, നമ്മളെല്ലാവരും വിശ്വാസികളാണ് അല്ലേ? അല്ലേ? ആണ്. ശമ്മാശനും നിങ്ങളും എല്ലാവരും വിശ്വാസികളാണ്. എന്താണ് നമ്മൾ വിശ്വസിക്കുന്നത്? എന്താ വിശ്വസിക്കുന്നത്? ആ, ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട് അല്ലേ? എന്തൊക്കെയാണ് നമ്മൾ വിശ്വസിക്കുന്നതെന്നുള്ള കാര്യം എവിടെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്? എവിടെയാണ് കാണാൻ പറ്റുന്നത്? ആർക്കും അറിയത്തില്ല. ഓക്കെ, ശമ്മാശം വേറൊരു കാര്യം പറയാം. വിശ്വാസ പ്രമാണം എന്നുള്ള പ്രാർത്ഥന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? എന്ത് പ്രാർത്ഥനയാണ് വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥന? കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. ചൊല്ലുന്നറുണ്ടോ? വിശ്വാസ പ്രമാണം ചൊല്ലാറുണ്ടോ നിങ്ങളെല്ലാവരും? ഉണ്ട്. എപ്പോഴൊക്കെയാണ് ചൊല്ലുന്നത് പറഞ്ഞ്? എപ്പോഴൊക്കെയാണ് നമ്മൾ വിശ്വാസ പ്രമാണം ചൊല്ലുന്നത് പറഞ്ഞേ. ആ, വിശുദ്ധ കുർബാനയ്ക്ക് ഇടയിൽ നമ്മൾ വിശ്വാസ പ്രമാണം ചൊല്ലാറുണ്ട്.
വിശുദ്ധ കുർബാനക്കിടയിൽ നമ്മൾ വിശ്വാസ പ്രമാണം ചൊല്ലാറുണ്ട്. സന്ധ്യാപ്രാർത്ഥന ചൊല്ലുവോ? സന്ധ്യാപ്രാർത്ഥനയിൽ സന്ധ്യാപ്രാർത്ഥനയുടെ അവസാനം നമ്മൾ വിശ്വാസ പ്രമാണം ചൊല്ലാറുണ്ട് അല്ലേ? മലങ്കര ആരാധനക്രമം അനുസരിച്ച് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളിലും പ്രഭാത പ്രാർത്ഥന, ഉച്ചയ്ക്കുള്ള പ്രാർത്ഥന, പിന്നെ വൈകുന്നേരമുള്ള സന്ധ്യാപ്രാർത്ഥന, ഇതിൻ്റെയൊക്കെ അവസാനം നമ്മൾ വിശ്വാസ പ്രമാണം ചൊല്ലാറുണ്ട്. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ വിശ്വാസത്തിൻ്റെ സാരാംശമാണ് ഈ വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥന. നമ്മൾ എന്തിലാണ് വിശ്വസിക്കുന്നത്, എന്താണ് നമ്മുടെ വിശ്വാസം എന്നതിൻ്റെയൊക്കെ ഒരു സംക്ഷിപ്ത രൂപമാണ് വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥന. മനസ്സിലായോ? അപ്പോൾ നമ്മൾ എന്തിലാണ് വിശ്വസിക്കുന്നത്, നമ്മൾ എന്താണ് വിശ്വസിക്കുന്നത് എന്നുള്ളത് നമുക്ക് എങ്ങനെയാണ് അറിയുന്നത്? വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥന ഒന്നെടുത്ത് ചൊല്ലിയാൽ മതി. അപ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മൾ എന്തിലാണ് വിശ്വസിക്കുന്നത്, എന്തൊക്കെയാണ് നമ്മുടെ വിശ്വാസം എന്നത്. അപ്പോൾ എന്താണ് വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥന? നമ്മുടെ വിശ്വാസത്തിൻ്റെ സംക്ഷിപ്ത രൂപം, രത്ന ചുരുക്കം എന്നൊക്കെ പറയും. അതായത് വിശ്വാസത്തിൻ്റെ ചുരുങ്ങിയൊരു രൂപം, നമ്മൾ എന്താണ് വിശ്വസിക്കുന്നത്, ആരിലാണ് വിശ്വസിക്കുന്നത് എന്നൊക്കെ പറയുന്ന പ്രാർത്ഥനയാണ് വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥന. ഈ പ്രാർത്ഥനയെപ്പറ്റിയാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പം നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് എന്താണ്, ഉറക്കെ പറഞ്ഞേ? വിശ്വാസ പ്രമാണം. വിശ്വാസ പ്രമാണം എന്താണ്? നമ്മുടെ വിശ്വാസത്തിൻ്റെ സംക്ഷിപ്ത രൂപം. നമ്മൾ എന്തിനാണ് വിശ്വസിക്കുന്നത്, ആരിലാണ് വിശ്വസിക്കുന്നത് എന്നൊക്കെ പറയുന്ന പ്രാർത്ഥനയാണ് വിശ്വാസ പ്രമാണം. ഈ പ്രാർത്ഥനയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ആരാണ് നമ്മെ വിശ്വാസം പഠിപ്പിക്കുന്നത്? ആരാണ് പഠിപ്പിക്കുന്നത്? അധ്യാപകരാണോ? അധ്യാപകർ നമുക്ക് പറഞ്ഞു തരും അല്ലേ? പക്ഷേ ക്രിസ്തീയ വിശ്വാസികളെ വിശ്വാസത്തിൻ്റെതായ സത്യങ്ങൾ പഠിപ്പിക്കാൻ അധികാരമുള്ളത് ആർക്കാ? ആർക്കാ? സഭയ്ക്കാണ്, തിരുസഭയ്ക്കാണ് വിശ്വാസ പ്രമാണങ്ങൾ പഠിപ്പിക്കാനുള്ള അധികാരം. അല്ലെങ്കിൽ വിശ്വാസ സത്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് തിരുസഭയാണ്. ആരാണ്? തിരുസഭ. അപ്പോൾ സഭയുടെ ആദ്യകാലങ്ങളിൽ സഭയൊക്കെ രൂപീകൃതമായി നമ്മൾ എല്ലാവരും ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് ദൈവത്തെ ആരാധിച്ചു തുടങ്ങിയ ആ കാലങ്ങളിൽ, ആദ്യ കാലഘട്ടങ്ങളിൽ, അതായത് 1-ാം നൂറ്റാണ്ട്, 2-ാം നൂറ്റാണ്ട് ഇങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ നമ്മുടെ വിശ്വാസത്തിനെതിരായിട്ട് ഒത്തിരി പേര് പഠിപ്പിച്ചു, ഒത്തിരി പേര് പഠിപ്പിച്ചു. നമ്മുടെ വിശ്വാസത്തിനെതിരായിട്ട് യേശുക്രിസ്തു ദൈവമല്ല, യേശുക്രിസ്തു മനുഷ്യനാണ്, ഇങ്ങനെയുള്ള കുറേ തെറ്റായ പഠിപ്പിക്കലുകൾ നമ്മുടെ സഭയുടെ ആദ്യകാലങ്ങളിൽ ഒട്ടേറെ പേര് പ്രചരിപ്പിച്ചു. അപ്പോൾ സത്യവിശ്വാസത്തിന് എതിരായ കുറേ പഠിപ്പിക്കലുകൾ സഭയുടെ ആദ്യകാലങ്ങളിൽ ഉണ്ടായപ്പോൾ അവയെ തിരുത്തുന്നതിന് വേണ്ടി സഭ ബിഷപ്പുമാരെ, മെത്രാന്മാരെ വിളിച്ചുകൂട്ടി കൗൺസിൽ കൂടി, അവരെല്ലാവരും കൂടി ഒരുമിച്ച് കൂടി കൗൺസിൽ കൂടി, അതായത് നമ്മുടെ സഭയിലെ മെത്രാന്മാർ ഒരുമിച്ച് കൂടുന്നതിനാണ് കൗൺസിൽ അല്ലെങ്കിൽ സൂനഹദോസ് എന്ന് പറയുക. എന്താണ്? സഭയിൽ തെറ്റായ പഠിപ്പിക്കലുകൾ ഉണ്ടായപ്പോൾ അവയെ തിരുത്തുന്നതിന് വേണ്ടിയിട്ട് മെത്രാന്മാർ ഒരുമിച്ച് കൂടി, അതിനെയാണ് സൂനഹദോസ് അല്ലെങ്കിൽ കൗൺസിൽ എന്ന് പറയുന്നത്. അങ്ങനെ ആദ്യത്തെ കൗൺസിൽ നടന്നത് 325-ാമത്തെ വർഷമാണ്. ഇപ്പോൾ ഏതാ വർഷം? 2020. ആദ്യത്തെ കൗൺസിൽ നടന്ന എന്നാ? 325. AD 325
അങ്ങനെയുള്ള ആദ്യത്തെ കൗൺസിൽ അല്ലെങ്കിൽ സൂനഹദോസ് നടന്നത് AD 325 നിക്കിയ എന്ന സ്ഥലത്താണ് ആദ്യത്തെ സൂനഹദോസ് നടന്നത്. എവിടെയാണ് ആദ്യത്തെ സൂനഹദോസ് നടന്നത്? നിക്കിയ, ഇന്നത്തെ തുർക്കി എന്ന രാജ്യത്തിലാണ് നിക്കിയ എന്ന സ്ഥലം. ഇപ്പോഴത്തെ തുർക്കി എന്ന രാജ്യത്താണ് അന്ന് നിക്കിയ എന്ന സ്ഥലം ഉണ്ടായിരുന്നത്. അപ്പോൾ AD 325 നിക്കിയ എന്ന സ്ഥലത്ത് സഭയിലെ മെത്രാന്മാർ ഒരുമിച്ച് കൂടിയ നിക്കിയ സൂനഹദോസ് നടന്നു. എന്തിനാണ് ഈ സൂനഹദോസ് കൂടിയത്? അന്ന് സഭയിലുണ്ടായിരുന്ന തെറ്റായ പഠിപ്പിക്കലുകളെ തിരുത്തുവാൻ വേണ്ടി. ആ അവിടെ വെച്ചാണ് നമ്മുടെ വിശ്വാസ പ്രമാണം രൂപീകരിച്ചത്. എവിടെ വെച്ചാണ് നമ്മുടെ വിശ്വാസ പ്രമാണം രൂപീകരിച്ചത്? AD 325 നിക്കിയ സൂനഹദോസിൽ വെച്ച്. എന്നാണ്? AD 325 നിക്കിയ സൂനഹദോസിൽ വെച്ച്. അപ്പോൾ നമ്മൾ വിശുദ്ധ കുർബാനയ്ക്കിടയ്ക്കും പ്രാർത്ഥനകളിലും ഒക്കെ ചൊല്ലുന്ന വിശ്വാസ പ്രമാണം ഉണ്ടായത് എന്നാണ്? AD 325 നിക്കിയ സൂനഹദോസിൽ വെച്ചാണ് ഇത് രൂപീകരിച്ചത്. പിന്നീട് 381 കോൺസ്റ്റാൻറ്റിനോപ്പിളിൽ വെച്ച് നടന്ന മറ്റൊരു സൂനഹദോസിൽ വെച്ച് ഇത് ഉറപ്പിച്ചു. 325 നിക്കിയ സൂനഹദോസിൽ വെച്ച് വിശ്വാസ പ്രമാണം രൂപീകരിച്ചു. അത് സഭ ഉറപ്പിച്ചത് 381 കോൺസ്റ്റാൻറ്റിനോപ്പിളിൽ വെച്ച് നടന്ന മറ്റൊരു സൂനഹദോസിൽ വെച്ചാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചൊല്ലുന്ന വിശ്വാസ പ്രമാണം രൂപീകരിക്കുന്നതിന് സഹായിച്ച രണ്ട് സൂനഹദോസുകൾ ഏതൊക്കെയാണ്? AD 325 നിക്കിയ സൂനഹദോസും AD 381 കോൺസ്റ്റാൻറ്റിനോപ്പിൾ സൂനഹദോസും. ഇതാണ് നമ്മുടെ വിശ്വാസ പ്രമാണം രൂപീകരിക്കാനുണ്ടായ സാഹചര്യം. ഇനി എന്താണ് നമ്മൾ വിശ്വസിക്കുന്നത്, എന്തിലൊക്കെയാണ് വിശ്വസിക്കുന്നത് എന്നതാണ് ഈ സൂനഹദോസിൽ വെച്ചുണ്ടായ വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ പറയുന്നത്. എങ്ങനെയാണ് നമ്മൾ വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥന തുടങ്ങുന്നത്? സർവശക്തിയുള്ള പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിൻ്റെയും സ്രഷ്ടാവായ സത്യേക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യം നമ്മൾ വിശ്വസിക്കുന്ന എന്തിലാ? പിതാവായ ദൈവത്തിൽ. എന്തിലാ വിശ്വസിക്കുന്നേ? പിതാവായ ദൈവത്തിൽ. അതുമാത്രമാണോ? പിതാവായ ദൈവമാണ് ആകാശവും ഭൂമിയും ഈ കാണുന്ന ലോകം മുഴുവൻ സൃഷ്ടിച്ചത്. ആരാണ്? പിതാവായ ദൈവമാണ് ആകാശവും ഭൂമിയും ഈ ലോകം മുഴുവനും. നമുക്ക് കാണാൻ പറ്റുന്നതും കാണാൻ പറ്റാത്തതും ആയ എല്ലാം സൃഷ്ടിച്ചത് പിതാവായ ദൈവമാണ്. ആ പിതാവായ ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു. ഇതാണ് ഒന്നാമത്തെ കാര്യം. പിന്നീട് എന്താണ് പറയുന്നത്? പിതാവായ ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നീട് യേശു മിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നീട് നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ഏറ്റുപറയുക നമ്മുടെ യേശു ക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസമാണ്. യേശു ക്രിസ്തു പിതാവിൽ നിന്ന് ജനിച്ചവനാണ്, കന്യക മറിയത്തിൽ നിന്ന് മനുഷ്യനായി പിറന്നു, അവൻ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ടു, പീഡകൾ സഹിച്ചു, മരിച്ചു, മരിച്ചതിന് ശേഷം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറി പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് വീണ്ടും രണ്ടാമത്തെ വിധിക്കായിട്ട് വരും. പുത്രനായ ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നാണ് രണ്ടാമത്തെ ഭാഗം നമ്മൾ ചൊല്ലുക. ആദ്യം പിതാവായ ദൈവത്തിലുള്ള വിശ്വാസം നമ്മൾ ഏറ്റുപറയുന്നു. രണ്ടാമത്
പുത്രനായ ദൈവത്തിലുള്ള വിശ്വാസം, യേശുമിശിഹായിലുള്ള വിശ്വാസം നമ്മൾ ഏറ്റുപറയണം. മൂന്നാമതായിട്ട് നമ്മൾ പരിശുദ്ധാത്മാവിലുള്ള വിശ്വാസം ഏറ്റുപറയുന്നു. പിതാവായ ദൈവത്തിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞു, പുത്രനായ ദൈവത്തിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞു, പിന്നെ പരിശുദ്ധാത്മാവായ ദൈവത്തിലുള്ള വിശ്വാസം നമ്മൾ ഏറ്റുപറയുന്നു. പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്നും പുറപ്പെട്ട് വരുന്നവനാണ്. പിതാവിനോടും പുത്രനോടും ഒപ്പം ആരാധിക്കപ്പെടുന്നവനും സ്തുതിക്കപ്പെടുന്നവനുമാണ് പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവാണ് നിബിയന്മാരിലൂടെയും പ്രവാചകന്മാരിലൂടെയും ശ്ലീഹന്മാരിലൂടെയും ഒക്കെ സംസാരിച്ചത്. ഈ പരിശുദ്ധാത്മാവായ ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നാണ് അടുത്ത ഭാഗത്ത് നമ്മൾ പറയുന്നത്. അപ്പം പിതാവായ ദൈവത്തിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞു, പുത്രനായ ദൈവത്തിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞു, പരിശുദ്ധാത്മാവായ ദൈവത്തിലുള്ള വിശ്വാസവും നമ്മൾ ഏറ്റുപറഞ്ഞു. ഈ വിശ്വാസമെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് ആരാണെന്നാണ് നമ്മൾ നേരത്തെ കണ്ടത്. ആരാണ് പഠിപ്പിക്കുന്നത്? സഭ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ സഭയിലുള്ള വിശ്വാസത്തെ ഏറ്റുപറയുകയാണ്. സഭ ഏകമാണ്, കാതോലികമാണ്, ശ്ലൈഹികമാണ്, വിശുദ്ധമാണ്. നാല് കാര്യങ്ങൾ: സഭ കാതോലികമാണ്, ഏകമാണ്, വിശുദ്ധമാണ്, ശ്ലൈഹികമാണ്. ഈ നാല് കാര്യങ്ങൾ സഭയെക്കുറിച്ച് പറയുന്നു. ഈ സഭയിൽ നമ്മൾ വിശ്വസിക്കുന്നു എന്നാണ് അടുത്തതായിട്ട് നമ്മൾ ഏറ്റുപറയുന്നത്. പിന്നീട് അവസാനം പാപമോചനത്തിനുള്ള മാമോദീസ, മരിച്ചവരുടെ ഉത്ഥാനം, നിത്യമായ ജീവിതം, ഇവയിലും നമ്മൾ വിശ്വസിക്കുന്നു എന്ന് ഏറ്റുപറയുന്നു. എന്തൊക്കെയാണ് വിശ്വസിക്കുന്നത്? മാമോദീസായിൽ നമ്മൾ വിശ്വസിക്കുന്നു, മരിച്ചവരുടെ ഉത്ഥാനം, മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉയർത്തെഴുന്നേൽക്കും എന്ന് വിശ്വസിക്കുന്നു, ഉയർത്തെഴുന്നേറ്റ് നമുക്ക് നിത്യമായൊരു ജീവിതമുണ്ട് എന്നും നമ്മൾ വിശ്വസിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ ഏറ്റുപറയുന്നത്. എന്തൊക്കെയാണെന്ന് ഒന്നുകൂടെ നോക്കിയാലോ. ഒന്നാമതായിട്ട് പിതാവായ ദൈവത്തിൽ, പിതാവായ ദൈവമാണ് ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചത്, ആ സൃഷ്ടാവായ ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. രണ്ടാമത് യേശുമിശിഹ, പിതാവിൽ നിന്നും ജനിച്ച യേശുമിശിഹ, പുത്രനായ ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. പുത്രനായ ദൈവം നമ്മുടെ പാപങ്ങൾ പരിഹരിക്കാനായിട്ടാണ് ഭൂമിയിൽ വന്നത്. കന്യക മറിയത്തിൽ നിന്ന് ജനിച്ചു, പീഡകൾ സഹിച്ചു, കുരിശിൽ തറയ്ക്കപ്പെട്ടു, മരിച്ചു, മരിച്ചതിന് ശേഷം ഉയർത്തെഴുന്നേറ്റു, ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറി രണ്ടാമത്തെ വിധിക്കായിട്ട് സ്വർഗത്തിൽ നിന്നും യേശു വീണ്ടും ഒരിക്കൽ കൂടി വരും. ഇത്രയും കാര്യങ്ങളാണ് യേശുവിലുള്ള വിശ്വാസത്തിൽ നമ്മൾ ഏറ്റുപറയുന്നത്. മൂന്നാമതായിട്ട് പരിശുദ്ധാത്മാവിലുള്ള വിശ്വാസം നമ്മൾ ഏറ്റുപറയുന്നു. നാലാമതായിട്ട് പാപമോചനത്തിനുള്ള ഒരു മാമോദീസയേ ഉള്ളൂ. മരിച്ചവരുടെ ഉത്ഥാനം, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും, അവർക്ക് നിത്യമായൊരു ജീവിതം ഉണ്ട് എന്ന് നമ്മൾ ഏറ്റുപറയുന്നു. ഇതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ സംക്ഷിപ്ത രൂപം. അപ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൽ അധിഷ്ഠിതമാണ് നമ്മുടെ വിശ്വാസ പ്രമാണം. എന്താണ്? പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൽ, ഏകദൈവത്തിൽ അധിഷ്ഠിതമാണ് നമ്മുടെ വിശ്വാസ പ്രമാണം. പിതാവിലും പുത്രനിലും പരിശുദ്ധാത്മാവിലുമുള്ള വിശ്വാസം നമ്മൾ വിശ്വാസ പ്രമാണത്തിലൂടെ ഏറ്റുപറയുന്നു. പിന്നീട് സഭയിലുള്ള വിശ്വാസം നമ്മൾ ഏറ്റുപറയുന്നു. സഭ എന്തൊക്കെയാണെന്നാണ് പറഞ്ഞത്? സഭ കാതോലികമാണ്, അതായത് സാർവത്രികമാണ്. സഭ ഏകമാണ്, ഒരു സഭയേ ഉള്ളൂ. ശ്ലൈഹികമാണ്, ശ്ലീഹന്മാരുടെ പാരമ്പര്യം പിന്തുടർന്ന് വരുന്നവരാണ്. വിശുദ്ധമാണ്, സഭ വിശുദ്ധമാണ്. ഈ നാല് കാര്യങ്ങളാണ് സഭയെക്കുറിച്ച് വിശ്വാസ പ്രമാണത്തിൽ പറയുക.
പിന്നീടെന്താ പറയുന്നത്? പാപമോചനത്തിനുള്ള ഒരു മാമോദീസയേ ഉള്ളൂ, മാമോദീസ ഒന്നേ ഉള്ളൂ. മരിച്ചുപോയവരുടെ ഉദ്ധാനം, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും. വരുവാനിരിക്കുന്ന ലോകം, യേശു രണ്ടാമത്തെ വിധിക്ക് വന്ന് വിധി കഴിഞ്ഞ് ഒരു പുതിയ രാജ്യം സൃഷ്ടിക്കും. അവിടെ നമുക്ക് നിത്യമായ ജീവിതമുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ഏറ്റുചൊല്ലുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടി ഈ വിശ്വാസ പ്രമാണം ഒന്ന് ചൊല്ലിയാലോ? വിശ്വാസ പ്രമാണം നമ്മൾ എപ്പോൾ ചൊല്ലുമ്പോഴും ഇത് നമ്മുടെ വിശ്വാസ സത്യമാണ്, നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ഇതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ വിശ്വാസ പ്രമാണം ചൊല്ലാൻ. ഇനി ആരെങ്കിലും നിങ്ങളോട് എന്താണ് നിങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എന്താണ് വിശ്വസിക്കുന്നതെന്ന്? എന്താണ് നമ്മൾ വിശ്വസിക്കുന്നത്? ത്രിയേക ദൈവത്തിൽ, പിതാവിൽ, പുത്രനിൽ, പരിശുദ്ധാത്മാവിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. സഭ ഏകവും വിശുദ്ധവും കാതോലികവും ശ്ലൈഹീകവും ആണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പാപമോചനത്തിനായിട്ടുള്ള ഒരു മാമോദിസയേ ഉള്ളൂ. മരിച്ചവർ ഉത്ഥാനം ചെയ്യും. വരുവാനിരിക്കുന്ന ലോകം, അതിൽ നമുക്ക് നിത്യമായ ജീവിതം ഉണ്ടായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് ആരോടും നിങ്ങൾക്ക് പറയാൻ പറ്റണം. ഇനി ആരെങ്കിലും നിങ്ങൾ എന്താണ് വിശ്വസിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുക്കുമോ? വെരി ഗുഡ്. അങ്ങനെയാണെങ്കിൽ വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിച്ചാലോ? ഓക്കെ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ പാഠപുസ്തകത്തിൽ 58-ാമത്തെ പേജ് എടുത്തിട്ട് നമുക്കൊരുമിച്ച് വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. സർവശക്തിയുള്ള പിതാവും, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിൻ്റെയും സ്രഷ്ടാവുമായ സത്യേക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ ഏകപുത്രനും സർവലോകങ്ങൾക്ക് മുമ്പിൽ പിതാവിൽ നിന്ന് ജനിച്ചവനും, പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും, ജനിച്ചവനും സൃഷ്ടി അല്ലാത്തവനും, സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും, സർവസൃഷ്ടിക്കും ഹേതുവായവനും, മനുഷ്യരായ ഞങ്ങൾക്കും ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങി വിശുദ്ധ റൂഹായിൽ നിന്നും, ദൈവമാതാവായ വിശുദ്ധ കന്യക മറിയാമിൽ നിന്നും ശരീരയായി തീർന്ന് മനുഷ്യനായി പൊന്തിയോസ് പീലാത്തോസിൻ്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്കു വേണ്ടി ക്രൂശിക്കപ്പെട്ട് കഷ്ടത അനുഭവിച്ച് മരിച്ച് അടക്കപ്പെട്ട് തിരുമനസ്സായ പ്രകാരം 3-ാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറി തൻ്റെ പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്നവനും, ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ വലിയ മഹത്വത്തോടെ ഇനിയും വരുവാനിരിക്കുന്നവനും, തൻ്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനും ഏകകർത്താവുമായ യേശുമിശിഹായിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്നും പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും, നിബിയന്മാരും ശ്ലീഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായി ജീവനും വിശുദ്ധിയുമുള്ള ഏകറൂഹായിലും, കാതോലികവും ശ്ലൈഹികവും ഏകവും വിശുദ്ധവുമായ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. പാപമോചനത്തിനുള്ള മാമോദീസ ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചുപോയവരുടെ ഉയർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കിപ്പാർക്കുന്നു. ആമേൻ. പ്രിയ കൂട്ടുകാരെ, ഈ വിശ്വാസ പ്രമാണം അടുത്ത ആഴ്ച വരുമ്പോഴേക്കും നിങ്ങളെല്ലാവരും കാണാതെ പഠിക്കാൻ ശ്രമിക്കണം. നമ്മുടെ വിശ്വാസത്തിൻ്റെ സംക്ഷിപ്ത രൂപമാണ് ഈ വിശ്വാസ പ്രമാണം. ഈ വിശ്വാസ പ്രമാണം കാണാതെ പഠിക്കാനായിട്ട് നിങ്ങളെല്ലാവരും പരിശ്രമിക്കണം. അതുപോലെ പാഠഭാഗത്തിൻ്റെ അവസാനമുള്ള ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം എഴുതി പുസ്തകത്തിൽ സൂക്ഷിക്കണം. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമോ? ചെയ്യണം. അപ്പോൾ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.